ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന നാടകത്തിന്റെ പേരാണ് യുദ്ധത്തിന്റെ നിഴൽ. യുദ്ധം വരാണെങ്കിൽ കളിക്കാനൊന്നും പോകണ്ട, എപ്പോ വേണമെങ്കിലും ആക്രമണം സംഭവിക്കാം. പക്ഷെ അമ്മേ വേണ്ട. യുദ്ധം തുടരുന്നു. ജാതിക്കും രാജുവിനും അവരുടെ പ്രിയ സുഹൃത്ത് രാമനെ നഷ്ടപ്പെടുന്നു. ഈ വിഷമത്തിൽ കുട്ടികൾ രാജകൊട്ടാരത്തിലേക്ക് പോകുന്നു. അങ്ങിത് കാണുന്നില്ലേ, എത്ര വലിയ നാശമാണ് ഈ യുദ്ധം നമുക്ക് നേടിത്തന്നിരിക്കുന്നത്. അങ്ങ് യുദ്ധത്തിൽ ജയിച്ചു, പക്ഷേ ജീവിതത്തിൽ തോൽക്കുകയാണ്. ഞാൻ തെറ്റ് മനസ്സിലാക്കുന്നു. പടത്തളയാൻ പറ്റുമോ? യുദ്ധം നിർത്തുന്നു. തന്റെ തെറ്റ് മനസ്സിലാക്കിയ രാജാവ് യുദ്ധം തിരിച്ചു വിളിച്ചു. യുദ്ധം ഒരിക്കലും അവസാനത്തെ പരിഹാരമല്ല, അത് പരാജയത്തിനെയും വിജയത്തിനെയും ഒരുപോലെ പുറപ്പെടുത്തുന്നു. തോക്കുകളും ബോംബുകളും നഷ്ടപ്പെടുത്തുന്ന കെട്ടിടങ്ങൾ മാത്രമല്ല, വരും തലമുറയുടെ ജീവിതം കൂടിയാണ്. ഒരു യുദ്ധം ആരംഭിക്കുന്നത് ഒറ്റ തീരുമാനത്തിലൂടെയാണ്, പക്ഷേ അതിന്റെ ദുഃഖം അനുഭവിക്കേണ്ടത് വരും തലമുറകളാണ്. നമുക്ക് സമാധാനത്തിന്റെ കൂടെ നിന്ന് യുദ്ധത്തിനോട് ഇല്ല എന്ന് പറയണം. Thank you, Phoenix. ഇത്രയും സമാധാനം. എനിക്കാണെങ്കിൽ യുദ്ധമില്ലാതെ. മന്ത്രി, നമുക്ക് അടുത്ത രാജ്യമായി യുദ്ധം പ്രഖ്യാപിച്ചാലോ? ശരി രാജാവിന്റെ ഉത്തരവ് പോലെ. സമാധാനമല്ലേ നല്ലത്, എന്തിനാണ് വെറുതെ യുദ്ധം ചെയ്യുന്നത്? രാജകുമാരി പറയുന്നത് ഒരു ശരിയില്ലേ മഹാരാജൻ? രാജകുമാരി പറയുന്നത് ശരിയല്ലേ മഹാരാജ? അത് ശരിയാണ് മഹാരാജ. നിങ്ങൾ എന്താണ് പറയുന്നത്? രാജാവ് പറയുന്നതാണ് ശരി. കൂടുതൽ തർക്കിക്കാതിരിക്കണം. അല്ല രാജാവേ, ഒന്ന് ആലോചിച്ചു നോക്കൂ, രാജകുമാരി പറയുന്നതിന് ഒരു ശരിയില്ലേ? ഞാൻ പറയുന്നതാണ് ശരി. അവൾ കുഞ്ഞല്ലേ, അവൾക്കിതിന്റെ രീതി ഒന്നും അറിയില്ല. അച്ഛ, ആ രാജ്യം നമ്മളുമായിട്ട് നല്ല ബന്ധത്തിലാണ്. നമ്മള് യുദ്ധം ചെയ്താൽ അതൊരു മണ്ടത്തരമല്ലേ? ശരിയാണ്, ആവശ്യമില്ലാത്ത യുദ്ധം നമുക്ക് ഒന്നും നേടാൻ പോകുന്നില്ല. അനാവശ്യമായ യുദ്ധം നമ്മളെയോ രാജ്യത്തെയോ സഹായിക്കില്ല. സമാധാനമാണ് ഒരു രാജ്യത്തിന്റെ വിജയം. നിങ്ങൾ എല്ലാവരും പറയുന്നതാണ് ശരി. എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായി. ഇനി ഞാൻ രാജ്യത്തിന്റെ സമാധാനത്തിനായി പോരാടും. അച്ഛാ, വാളുകൊണ്ട് നേടുന്നത് നാടിനെയാണ്, പക്ഷേ ഹൃദയം കൊണ്ട് നേടുന്നത് കാലത്തെയാണ്. യുദ്ധം ചരിത്രത്തിൽ രക്തം കൊണ്ട് എഴുതുന്നു, സമാധാനം പേരുകൊണ്ടും. യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങൾക്കും ഒരു തരത്തിൽ ഗുണം കിട്ടുന്നില്ല. നന്ദി, നമസ്കാരം.